الحمد لله رب العالمين نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور انفسنا ومن سيئات اعمالنا اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد اتقوا الله اتقوا الله حيثما كنتم أعوذ بالله من الشيطان الرجيم يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون يا رب هم أنا مولا أذهب إلى مؤمنين مؤمنات الله بنفسه അവനെ ഗൗനിച്ച് അവന്റെ കൽപ്പനകളെ പാലിച്ച് ഒരു നല്ല മുഅ്മിനായി മുസ്ലിമായി ജീവിക്കാൻ ശ്രമിക്കണം എന്ന് മിമ്പറിൽ എഴുന്നേറ്റ് നിന്ന് നിങ്ങളോട് സംസാരിക്കുന്ന എന്നോടും നേരത്തെ അള്ളാഹുവിന്റെ ഭവനത്തിലെത്തി പ്രതിഫലം ആഗ്രഹിച്ച് പ്രതീക്ഷയോടുകൂടിയിരിക്കുന്ന നമ്മളിൽ ഓരോരുത്തരോടും ഓർമ്മപ്പെടുത്തുകയാണ്, വസീയത്ത് ചെയ്യുകയാണ്. അല്ലാഹു മുഅ്മിനായി മുസ്ലിമായി മരിക്കാനുള്ള ഭാഗ്യം നമുക്കെല്ലാവർക്കും അല്ലാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. എവിടെയെങ്കിലും ഒരു തെറ്റ് സംഭവിക്കുമ്പോൾ അത് ചെയ്തത് ഒരു മുസ്ലിമായിരിക്കണം എന്ന് ആഗ്രഹിക്കുന്നവർ ലോകത്തുണ്ട്, അല്ലെങ്കിൽ ഒരു മുസ്ലിം നാമധാരിയായിരിക്കണം എന്നാഗ്രഹിക്കുന്നവർ. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ചാനലുകളിൽ ചില ചർച്ചകൾ ശ്രദ്ധിക്കുമ്പോൾ ഒട്ടുമിക്ക ചർച്ചകളിലും കടന്നു വരുന്ന ഒരാൾ ചർച്ച തുടങ്ങുന്നത് തന്നെ ആ ചാനലിന്റെ അവതാരകൻ അയാളോടൊരു ചോദ്യം ഉന്നയിച്ചപ്പോ അയാൾ ഞാൻ ചർച്ചയിലേക്ക് വരുന്നതിന് മുമ്പ് മുസ്ലിങ്ങളോട് സോറി പറയുന്നു എന്ന് പറഞ്ഞിട്ടാണ് അയാൾ ചർച്ച ആരംഭിക്കുന്നത്. ഞാൻ വിഷയത്തിലേക്ക് വരുന്നതിന് മുമ്പ് മുസ്ലിങ്ങളോട് സോറി പറയുന്നു. എന്തിനാണ് സോറി? കലമശ്ശേരിയിലെ ആ ബോംബാക്രമണം മുസ്ലിങ്ങളാണ് ചെയ്തത് എന്നാണ് ഞാൻ വിചാരിച്ചത്. അതുകൊണ്ട് അത് മുസ്ലിങ്ങളല്ല എന്നറിഞ്ഞപ്പോ മുസ്ലിങ്ങളോട് ഞാൻ സോറി പറയുന്നു. അതിൽ നിന്ന് എന്താണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? ഒരു പ്രശസ്തന്റെ ശരിയായ വശങ്ങൾ അറിയുന്നതിന് മുമ്പ് തന്നെ അത് ചെയ്തത് മുസ്ലിങ്ങളായിരിക്കും എന്ന് മനുഷ്യർക്കിടയിൽ വരുത്തി തീർക്കുവാനുള്ള ഒരു ഇസ്ലാമോഫോബിയ വളരെ ഭംഗിയായി അതിന്റെ ഉത്തരവാദിത്വം നിർവഹിച്ചുകൊണ്ടിരിക്കുന്നു എന്നതാണ്. അങ്ങനെ ഒരു ഭാഗത്ത് നടക്കുമ്പോ അതിനുള്ള പ്രതികരണം എന്ന നിലക്ക് നാം അതേ നാണയത്തിൽ തിരിച്ചടിക്കുകയാണോ വേണ്ടത്? തെറ്റുകളോടും തിന്മകളോടും കുറകൃത്യങ്ങളോടും വൃത്തികേടുകളോടും ഈ അർത്ഥത്തിലുള്ള പ്രതികരണങ്ങളോടും എങ്ങനെ പെരുമാറാനാണ് അല്ലാഹുവിന്റെ മതം നമ്മോട് പഠിപ്പിക്കുന്നത്? പരിശുദ്ധ ഖുർആനിൽ ഒരു സ്ഥലത്ത് ഇങ്ങനെ അല്ലാഹു പറയുന്നു, സൂറത്തുൽ ഫുസ്സിലത്തിൽ വലാ തസ്തവിൽ ഹസനതു വല സയ്യിഅ, നന്മയും തിന്മയും സമമാവുകയില്ല. ഇതെല്ലാവർക്കും അറിയാം, ലോകത്തുള്ള എല്ലാ മനുഷ്യർക്കും ബുദ്ധിയുള്ള മനുഷ്യർക്കും മനസ്സിലാകുന്ന ഒരു തത്വത്തെ പരിശുദ്ധ ഖുർആൻ എടുത്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഏറ്റവും നല്ല രൂപത്തിലാണ് അതിനോട് പ്രതികരിക്കേണ്ടത്. അങ്ങനെ നിങ്ങൾ തിന്മകളോട് നന്മ കൊണ്ട് പ്രതികരിച്ചാൽ
ഏറ്റവും വലിയ തിന്മ പ്രവർത്തിക്കുന്ന ആളെ വരെ ഉറ്റമിത്രമാക്കി പ്രിയപ്പെട്ടവരെ നമ്മുടെ സുഹൃത്താക്കി മാറ്റാൻ കഴിയുമെന്നാണ്. പരിശുദ്ധ ഖുർആനിൽ ആശയത്തെ പഠിപ്പിക്കാനാണ് ഈ വചനം അല്ലാഹു തആല ലോകത്തിന്റെ മുമ്പിലേക്ക് പ്രവാചകനിലൂടെ കൈമാറിയിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ തിന്മ വരുന്ന അതേ നാണയത്തിൽ തിന്മയുടെ വാക്കുകൾ കൊണ്ട് പ്രതികരിക്കാൻ നമുക്ക് കഴിയും. പക്ഷെ അതൊരു മുസ്ലിമിന്റെ ക്വാളിറ്റിയിൽ പെട്ടതല്ല. സോഷ്യൽ മീഡിയ വികാരഭരിതമാക്കാൻ ശ്രമിക്കുന്നുണ്ടാവാം, അല്ലെങ്കിൽ സത്യമാണ്. അപ്പോ ചൂണ്ടയെറിഞ്ഞവന്റെ കൊളുത്തുകയല്ല മുസ്ലിം ചെയ്യേണ്ടത്, മറിച്ച് മുസ്ലിമിന്റെ ചോരകുവാനും വികാരഭരിതനായി സംസാരിക്കാനും മുസ്ലിം വൈകാരിക തലത്തിലേക്ക് ഇറങ്ങാനും ആഗ്രഹിച്ചുകൊണ്ട് ചൂണ്ടലുകൾ എറിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ് ചില മനുഷ്യർ. അപ്പൊ നാം അതിൽ കൊളുത്തുകയാണോ വേണ്ടത്? നാം അതിന് നിന്നുകൊടുക്കുകയാണോ വേണ്ടത്? അതിനേക്കാൾ അതിശക്തമായ മൂർച്ചയുള്ള വാക്കുകൾ പ്രയോഗിക്കുകയാണോ വേണ്ടത്? അതൊരു മുസ്ലിമിന്റെ അവധാനതയിൽപ്പെട്ടതല്ല എന്ന് നമ്മൾ എല്ലാവരും മനസ്സിലാക്കുക. നമ്മൾ ആരും ആർത്ഥത്തിൽ പ്രതികരിച്ചവരല്ല. പക്ഷേ മുസ്ലിം എന്ന് പറയുന്ന ഒരു സൊസൈറ്റി, ഒരു ടീമിൽ അഭിവേഗമായി സംസാരിച്ചു പോകുന്ന ആളുകൾ ഉണ്ടാവാം. അതാണ് ആഗ്രഹിക്കുന്നത് പലരും. ഇവിടെ എല്ലാം ചരിത്രത്തെ വായിക്കാൻ ശ്രമിക്കേണ്ടവരാണ് നമ്മൾ. പ്രവാചകന്മാരുടെയും കഴിഞ്ഞുപോയ നേതാക്കന്മാരുടെയും സഹാബാബറാമിന്റെയും താബിഈങ്ങളുടെയും ഒക്കെ ചരിത്രത്തിലൂടെ വായന നടത്തേണ്ടവരാണ് നമ്മൾ എന്ന് കൃത്യമായി മനസ്സിലാക്കുക. ഇസ്ലാമിനെ തെറ്റിദ്ധരിപ്പിക്കുക എന്നത് ചില ആളുകളുടെ അജണ്ടയാണ്. എന്നാൽ ഇസ്ലാമിന്റെ സുസ്ഥിരമായ മുഖത്തെ സമൂഹത്തിന്റെ മുന്നിലെത്തിക്കുക എന്നത് നമ്മുടെ അജണ്ടയായി മാറണം. ഞാൻ ആവർത്തിക്കുന്നു ആ വാചകം ഒരിക്കൽ കൂടി. ഇസ്ലാം എന്ന് പറയുന്നതിനെ തെറ്റിദ്ധരിപ്പിക്കുക എന്നത് ചില ആളുകളുടെ ഹിഡൻ അജണ്ടയും പ്രത്യക്ഷമായ അജണ്ടയും പരോക്ഷമായ അജണ്ടയും. ഇസ്ലാമിന്റെ തനതായ സുന്ദരമായ സുതാര്യമായ സുവ്യക്തമായ മുഖത്തെ സമൂഹത്തിന്റെ മുമ്പിൽ എത്തിക്കുക എന്നത് ഒരു മുസ്ലിമിന്റെ അജണ്ടയായി മാറണം. അവിടെ നമ്മൾ എവിടെ നിൽക്കുന്നു നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒരിക്കൽ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ അഷ്ശി അബ്ദുൽ ഖൈസ് എന്ന് പറയുന്ന തന്റെ സന്തത സഹചാരിയോട് പറയുകയാണ്. എന്താ പറയുന്നത്? ഇബ്നു അബ്ബാസ് റസൂലുള്ളാഹി അലൈഹി നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം, ഖാല ഖാല റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ലി അഷ്ശി അബ്ദുൽ ഖൈസ്, ഈ മഹാനായ സന്തത സഹചാരിയോട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന ഫീക ഖസ്ലതൈനി യുഹിബ്ബുഹുമാ. ഈ അഷജ് അബ്ദുൽ ഖൈസിനോട് പറയാണ്, താങ്കളിൽ രണ്ട് സ്വഭാവമുണ്ട്, അള്ളാഹു ഇതുമില്ലാതെ ഇഷ്ടപ്പെടുന്ന രണ്ട് സ്വഭാവത്തിന്റെ ഉടമയാണ് താങ്കൾ. ആ രണ്ട് സ്വഭാവം താങ്കളിലുണ്ട്. എന്നിട്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, എന്ന് പറഞ്ഞാൽ വിവേകം എന്നാണ്. എല്ലാവർക്കും ഹിൽമുണ്ടായിക്കൊള്ളണമെന്നില്ല. നന്നായി പഠിച്ച റാങ്ക് വാങ്ങിയ ആള് സംസാരിക്കണമൊക്കെ അബദ്ധമായിരിക്കാം. നന്നായി റാങ്ക് വാങ്ങിയ ഒരാള് സംസാരത്തിൽ പക്വത കാണിക്കണമെന്നില്ല. ഇൽമുദ്ദിയ എല്ലാവർക്കും ഇൽമു കിട്ടണമെന്നില്ല. ഒന്ന് ഐനാണ്, ഒന്ന് ഹാആണ്. ഇൽമു അറിവാണ്, ജ്ഞാനമാണ്. ആ ഇൽമു കിട്ടിയ മുഴുവൻ ആളുകൾക്കും ഇൽമു വിവേകമുണ്ടായിക്കൊള്ളണമെന്നില്ല. പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഈ മഹാനായ സന്ത സഹചാരിയോട് പറയാണ്, അള്ളാഹു ഇഷ്ടപ്പെടുന്ന രണ്ട് ഗുണങ്ങൾ താങ്കളിലുണ്ട്. ഒന്ന് അൽഹിൽമ വിവേകമാണ്, രണ്ട് വനാത് അവധാനതയാണ്. നോക്ക് നിങ്ങള് ഈ സഹാബിയുടെ മുന്നിൽ വെച്ച് സഹാബിയെ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പുകയിത്തി പറയുന്ന, പ്രശംസിച്ച് പറയുന്ന, എടുത്തു പറയുന്ന രണ്ട് ഗുണങ്ങളൊന്ന് വിവേകവും ഒന്ന് അവധാനതയുമാണ് എന്ന് ഈ ഹദീസ് സ്വഹീഹ് മുസ്ലിമിൽ ഉദ്ധരിച്ചു വരുന്ന ഹദീസാണ്. അതുകൊണ്ട് ഞാനും നിങ്ങളും കേൾക്കുന്ന വാർത്തകളെ തൊട്ട് പ്രതികരിക്കുമ്പോ അവധാനതയോടുകൂടി പ്രതികരിക്കാൻ പഠിക്കണം, വിവേകത്തോടുകൂടി ഇടപെടാൻ പഠിക്കണം. കോപം വരുത്തുക എന്നത് ഞാൻ ആവർത്തിക്കുന്നു, ചില ആളുകളുടെ ലക്ഷ്യമാണ്.
ആ കോപം നമ്മളിൽ ഉണ്ടാവാൻ ആഗ്രഹിക്കുമ്പോ കിട്ടിയ ഇൽമനുസരിച്ച് ഇസ്ലാം എന്ന് പറയുന്ന ഇൽമനുസരിച്ച് ഹിൽമോടുകൂടി അനാത്തോടുകൂടി വിവേകത്തോടുകൂടി അതെ പക്വതയോടുകൂടി അവദാനതയോടുകൂടി പെരുമാറാൻ എനിക്കും നിങ്ങൾക്കും കഴിയണം. അത് വാക്കിലും പ്രവൃത്തിയിലും നാം വിവേകമുള്ളവരായി മാറണം. വികാരത്തിന് ഒരിക്കലും നാം അടിമപ്പെട്ടു പോകരുത്. വികാരത്തിന്റെ പരിക്ക് വളരെ തെറ്റുണ്ടാക്കുന്നതാണ്, ആഴമേറിയതായിരിക്കും. ഇതൊക്കെ ഞാൻ പറയുന്നത് ലോകത്തെവിടെങ്കിലും ഒരു തെറ്റ് ചെയ്യുമ്പോ അത് ഉത്തരവാദി ഒരു മുസ്ലിമായിരിക്കും. അതിന് ചില മീഡിയകൾ ബോധപൂർവം പണിയെടുക്കുന്നുണ്ട്, നമ്മ അതിനെ കണ്ടില്ലെന്ന് നടിക്കാൻ ഒരിക്കലും പാടില്ല. കണ്ണടച്ച് ഇരുപ്പാക്കാൻ നമുക്ക് കഴിയില്ല. അത് അറിയപ്പെട്ട മീഡിയ രംഗത്ത് അറിയപ്പെടുന്ന ആളുകളാവാം, അല്ലെങ്കിൽ കൊച്ചു കൊച്ചു യൂട്യൂബിന്റെയും സോഷ്യൽ മീഡിയയുടെയും ഒക്കെ പ്ലാറ്റ്ഫോം ഉപയോഗിക്കുന്നവരാകാം. എന്തുമാകാം, ഒരു റെയിൽവേ സ്റ്റേഷനിന്നോ ഒരു ബസ് സ്റ്റാൻഡിന്റെ പരിസരത്ത് നിന്നോ ഒരു പ്രശ്നം നടക്കുമ്പോ ഒരു മുസ്ലിമിന്റെ കയ്യിൽ ഐ കാർഡ് ഇല്ല എന്ന് പറയുമ്പോഴേക്കും അയാളുടെ ഫോട്ടോ കാണിക്കാൻ വരെ തയ്യാറാകുന്ന സോഷ്യൽ മീഡിയ രംഗത്ത് പ്രവർത്തിക്കുന്നവരുണ്ടാകാം. എന്താണ് ചെയ്ത് തെറ്റ്? അയാളുടെ കയ്യിൽ ഐ കാർഡ് എടുക്കാൻ മറന്നിട്ടുണ്ട്. അതുകൊണ്ട് എവിടെയോ നടന്ന ബോംബാക്രമണത്തിന്റെ പേര് പറഞ്ഞ് ഒരാളെ കിട്ടിയിരിക്കുന്നു, അയാളുടെ കയ്യിൽ ഐ ഇല്ല, അപ്പോഴേക്കും ഫോട്ടോ കാണിക്കാൻ റെഡിയാ, അപ്പോഴേക്കും ഫോട്ടോ കാണിക്കാൻ റെഡിയാ. ഇതൊക്കെ ചില മീഡിയകളും ചില ആളുകളും പ്രിയപ്പെട്ടവരെ പറഞ്ഞല്ലോ ഇസ്ലാമോഫോബിയ എന്ന് പറയുന്ന ഒരു വല്ലാത്ത ഇസ്ലാമിനെ തീവ്രവാദത്തിന്റെയും ഭീകരവാദത്തിന്റെയും സർവ്വവെറുപ്പിന്റെയും എതിർപ്പിന്റെയും മാലയിൽ കൊണ്ടുപോയി കെട്ടിയിടാൻ ആഗ്രഹിക്കുന്ന ഒരു വലിയ ടീം ബോധപൂർവമായ പണി എടുത്തുകൊണ്ടിരിക്കുന്നു എന്നതിന്റെ ലക്ഷണമാണ്. ചില കുറ്റത്തിൽ ചില പ്രതികളെ പിടിക്കും, അത് മുസ്ലിമാവാം അമുസ്ലിമാവാം ക്രിസ്ത്യാനിയാവാം ഹിന്ദുവാവാം നിരീശ്വരവാദിയാകാം, കുറ്റം ചെയ്തവർക്ക് ശിക്ഷ കിട്ടണം. അതിന് ഇസ്ലാം അതാണ് നീതിയുടെ ഭാഗത്ത് നിന്ന് ഇസ്ലാം പറയാം. പക്ഷെ ഒരു തെറ്റ് ചെയ്ത ആളുകളെ കിട്ടുമ്പോൾ അതിലൊരു താടി വെച്ചാലാണ് മൂന്നാം പ്രതി നാലാം പ്രതി. എന്നാൽ പ്രധാന വാർത്തയിൽ നാലാം പ്രതിയെ കാണിക്കാനാണ് ചില ചാനലിന് ഇഷ്ടം. എന്താ അങ്ങനെ? അതാണ് ഞാൻ ഈ പറഞ്ഞത് ചുരുക്കം. മനസ്സിലായില്ലേ? ഒരു നാല് പ്രതി, ഒന്നാം പ്രതി, രണ്ടാം പ്രതി, മൂന്നാം പ്രതി, നാലാം പ്രതി ഒക്കെ ഉണ്ടെങ്കിൽ നാലാമത്തെ പ്രതിക്കുറിച്ച് താടിയൊക്കെ ഉണ്ടെങ്കിൽ താടി വെച്ചാലെ പ്രധാന വാർത്ത നാല് പ്രതികളെ പിടികൂടി എന്ന് പറഞ്ഞ് ഒരു മിന്നലോട്ടം നടക്കുമ്പോ താടിയുള്ള കാളെ കാണിക്കാനാ ചില ചാനലിന് ഇഷ്ടണ്ടാവുക. അതാ ഞാൻ പറഞ്ഞത്, പലരെയും ഇത് ഇങ്ങനെ ഈ ഇസ്ലാമോഫോബിയ പിടിച്ചു കുരുകുരുമുണ്ട്. അത് നാം തിരിച്ചറിയുക തന്നെ വേണം, നാം തിരിച്ചറിയുക തന്നെ വേണം. ബോധപൂർവമായി മനുഷ്യരെ പരസ്പരം തല്ലിക്കാൻ വളരെ സ്നേഹത്തിലും സൗഹാർദ്ദത്തിലും കഴിഞ്ഞു പോകുന്ന ഒരു സമൂഹത്തെ, ജാതിയും മതവും വർഗവും വർണ്ണവും നോക്കാതെ കഴിഞ്ഞു പോകുന്ന ടീമുകളെ വെറുപ്പിന്റെ പേര് പറഞ്ഞ് പ്രിയപ്പെട്ടവരെ വ്യത്യസ്തമായ വിഷയങ്ങളെടുത്ത് ഈ മനുഷ്യർക്ക് അറിയാത്ത കാര്യങ്ങൾ എടുത്തുദ്ധരിച്ച് അവരെ വിദൂരമാക്കാൻ ശ്രമിക്കുന്ന ബോധപൂർവമായ നീരാളി കൈകൾ സമൂഹത്തിനിടയിലേക്ക് മനുഷ്യർക്കിടയിലേക്ക് കൈനീട്ടിയിരിക്കുന്നു എന്ന കാര്യം, അതൊരു 10 വർഷത്തോളമായി അതീവ വേഗതയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു എന്ന കാര്യം നമ്മൾ മറന്നു പോകാൻ പാടില്ല. അപ്പൊ ഇസ്ലാമിനെ നേരെ എല്ലാവരും എന്താ ഇങ്ങനെ തിരിയുന്നത്? എന്താ കാരണം? ഫലങ്ങളുള്ള മരത്തിലേക്ക് കല്ലെറിയാനാണ് ആളുകൾക്ക് ഇഷ്ടം. കാലി മരത്തിലേക്ക് ഇങ്ങനെ കല്ലെറിഞ്ഞിട്ട് എന്താ കാര്യം? ലോകത്ത് ദൈവീകമാണ് എന്ന് എല്ലാ തെളിവുകളുടെയും എവിഡൻസുകളുടെയും പ്രൂഫുകളുടെയും അടിസ്ഥാനത്തിൽ ഇത് ദൈവീകമാണ് എന്ന് പറയാൻ പറ്റുന്ന നിലനിൽക്കുന്ന ഏക മതം നമ്മളൊരു മുസ്ലിം ആയതുകൊണ്ട് പ്രഖ്യാപിക്കില്ല. പിന്നെ ഏക മതം അത് അല്ലാഹുവിന്റെ ദീനാകുന്ന അൽഇസ്ലാം, ഇന്ന ദീന അൻദല്ലാഹി ഇസ്ലാം ആണ് എന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മൾ. അത് വിശ്വസിക്കുന്നത് വർഗീയതയുടെയോ തീവ്രവാദത്തിന്റെയോ വാദമല്ല. താൻ വിശ്വസിക്കുന്നത് സത്യമാണ് എന്ന് വിശ്വസിച്ചാൽ മാത്രമേ അയാൾക്ക് അതിൽ ആത്മാർത്ഥത ഉണ്ടാവുകയുള്ളൂ. പൊളിറ്റിക്കൽ രംഗത്തൊക്കെ ഈ പള്ളിയിൽ ചിലപ്പോ ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയത്തിൽ വിശ്വസിക്കുന്നവരുണ്ടാവും, വലതുപക്ഷത്തിന്റെ രാഷ്ട്രീയത്തിൽ വിശ്വസിക്കുന്നവരുണ്ടാവും, ലീഗും കോൺഗ്രസും ഇടതുപക്ഷം ഒക്കെ ഉണ്ടാവാം. നിങ്ങൾ നിങ്ങളുടെ നേതാക്കന്മാർ സ്റ്റേജിൽ കയറി പറയുന്നതാണ് എല്ലാ പാർട്ടിയും ഒരുപോലെയാണ്, ഇലക്ഷന്റെ സമയമായിട്ടുണ്ട്, അതുകൊണ്ട് ഇതുകൊണ്ട് ഇഷ്ടപ്പെട്ടവർക്ക് വോട്ട് കൊടുക്കണമെന്നില്ല. പിന്നെ അതിൽ ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്ന ഒരാള് ഭൗതികമായ ലോകത്ത് പ്രവർത്തിക്കുന്ന പൊളിറ്റിക്കൽ രംഗത്ത് വരെ ഇതാണ് സത്യമെന്ന് തെളിയിക്കാൻ വേണ്ടി വെമ്പിൽ കൊള്ളും. അതാണ് ആ പാർട്ടിയോടും ആ ആദർശത്തോടും ഉള്ള ഒരു കൂറ്.
അപ്പൊ പിന്നെ സ്വർഗ നരകങ്ങൾ നിശ്ചയിക്കുന്ന മതവിശ്വാസ രംഗത്ത് താൻ വിശ്വസിക്കുന്നത് തന്നെയാണ് സത്യം എന്ന് വിശ്വസിക്കാനും പറയാനുമുള്ള അവകാശം ഒരു ജനാധിപത്യ രാജ്യത്ത് ഒരു വിശ്വാസിക്കുണ്ട്. ഏത് വിശ്വാസിക്കുണ്ട്? ഹൈന്ദവൻ അത് പറയാം, ക്രൈസ്തവൻ അത് പറയാം, മുസൽമാൻ അത് പറയാം. മറ്റുള്ളവരെ മുഴുവനും തകർക്കണം എന്ന് വിചാരിക്കുന്നതാണ് തീവ്രവാദം. എന്റെ ശരി എന്ന് വിചാരിക്കുന്നതും അത് പറയുന്നതും ജനാധിപത്യ ഭരണഘടന അനുവദിച്ചു തരുന്ന അവകാശമാണ്. പക്ഷെ മറ്റുള്ളവരാലും ഉണ്ടാകരുത് എന്ന് പറയുന്നതോ അവന്റെ അവൻ ആരാധിച്ചുകൊണ്ടിരിക്കുന്ന ദേവാലയങ്ങളെ അവർ ബഹുമാനത്തോട് കൂടിക്കാനുള്ള രംഗങ്ങളെ അതിന്റെ വസ്തുക്കളെ തകർത്തെറിയുക എന്നത് അത് തീവ്രവാദമാണ്, അത് ഭീകരവാദമാണ്, അത് ടെററിസമാണ്. ഇതൊരു ജനാധിപത്യ രാജ്യം എന്ന നിലയ്ക്ക് എല്ലാവർക്കും അവരുടേതായ വിശ്വാസങ്ങളുമായി പോവാം. അത് ഞാൻ സാന്ദർഭികമായി സൂചിപ്പിച്ചതാണ്. അപ്പൊ ഇസ്ലാമിനെ നേരെ തിരിയാനുള്ള കുറെ കാരണങ്ങളുണ്ട്. പാശ്ചാത്യ ലോകം ഇസ്ലാമിനെ നേരെ തിരിയാനുള്ള പല കാരണങ്ങളിൽ ഒന്ന്, ഇസ്ലാം സ്ത്രീയെ കച്ചവടച്ചരക്കാക്കുന്നില്ല എന്നുള്ളതാണ്. മാർക്കറ്റ് അത് സ്ത്രീകളെ വെച്ചുകൊണ്ട് വിപുലമാക്കാൻ ഇസ്ലാം ആഗ്രഹിക്കുന്നില്ല. അത് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഇസ്ലാം ശത്രുവാണ്. മദ്യം മയക്കുമരുന്ന് ലഹരി അത് ഇസ്ലാം പൂർണ്ണമായി ലോകത്തിന്റെ മുന്നിലേക്ക് വന്നാൽ വിലക്കുന്ന ഏർപ്പാടാണ്. എന്നിട്ട് ഇസ്ലാമിക പേരിട്ട രാജ്യങ്ങളിൽ മദ്യവും മയക്കുമരുന്നൊക്കെ പല സ്ഥലത്തും നടന്നുകൊണ്ടിരിക്കുന്നില്ലേ? അതൊക്കെ ഉണ്ടാവാം. ഞാൻ പറയുന്നത് യഥാർത്ഥ ഇസ്ലാം അലിസ്ലാം എന്നത് മദ്യത്തിനെതിരാണ്. അപ്പൊ യഥാർത്ഥ മുസ്ലിങ്ങൾ വളർന്നു വന്നാൽ ആ മാർക്കറ്റ് ഇടിഞ്ഞു പോകും. അതുകൊണ്ട് അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന വലിയ സാമ്പത്തിക ഭദ്രതയുടെ ശേഖര കേന്ദ്രമായി മാറുന്ന മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ലഹരിയുടെയും ഈ ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവർ ഇസ്ലാം ശത്രുവാണ്. അങ്ങനെ പല കാരണങ്ങളും അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തൗഹീദ് പറയാൻ വേണ്ടി വിളിച്ചു ചേർത്ത തന്റെ മുന്നിലിരിക്കുന്ന സമൂഹത്തോട് സംസാരിച്ചപ്പോ, കൂട്ടുകുടുംബങ്ങളോട് സംസാരിച്ചപ്പോ അബൂ ലഹബ് പറഞ്ഞ വാക്ക് എന്താണ്? നമുക്കൊക്കെ അറിയുന്ന കാര്യമില്ലേ, ഓ മുഹമ്മദേ താങ്കൾക്ക് നാശം. ഒരു ദഅവത്തിന്റെ പരസ്യമായ ദീനിന്റെ പ്രബോധനം ഏകദൈവ വിശ്വാസം പറയാൻ വേണ്ടി മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം എഴുന്നേറ്റ് നിന്നപ്പോ ആ നബിയോട് കുടുംബത്തിൽപ്പെട്ട ആള് പറയുന്നു, ഓ മുഹമ്മദേ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാ താങ്കൾക്ക് നാശം. ഇത് പറയാനാണോ താങ്കൾ ഞങ്ങളെ ഇങ്ങോട്ട് വിളിച്ചു ചേർത്തത്? അപ്പൊ ഈ ആയത്തുകൾ ഇറങ്ങി, അപ്പൊ ഈ സൂറത്ത് ഇറങ്ങി എന്നൊക്കെ ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ കാണാം. ഏത് തബ്ബത്ത് യദാ അബീ ലഹബി വതബ്ബ്. എത്ര എത്ര ആളുകൾ ഇസ്ലാമിനെ എതിർത്തിട്ടുണ്ട്. മുത്തുനബി ജീവിച്ചിരിക്കുന്ന സമയത്ത് തന്നെ എത്ര ആളുകൾ അള്ളാന്റെ റസൂലിനെ കളിയാക്കിയിട്ടുണ്ട്, പരിഹസിച്ചിട്ടുണ്ട്, ആക്ഷേപിച്ചിട്ടുണ്ട്. എന്നിട്ട് അപ്പോഴപ്പോഴുള്ള അങ്ങനെ മറുപടി ഖുർആൻ കൊണ്ട് കൊടുത്തിട്ടുണ്ടോ? പല സന്ദർഭത്തിലും ഇല്ല. എന്താ ഇത്? ഇസ്ലാമിക പ്രബോധനം നിർവഹിക്കാൻ വന്ന പ്രവാചകന്മാരുടെ പാരമ്പര്യത്തിൽ കടന്നു വന്ന അവസാനത്തെ പ്രവാചകനായ മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പരസ്യമായ പ്രബോധനത്തിന് വേണ്ടി എഴുന്നേറ്റ് നിന്ന ഒന്നാമത്തെ തീയതി തന്നെ കുടുംബത്തിൽ നിന്ന് തന്നെ നബിയെ ശപിച്ചുകൊണ്ട് വർത്തമാനം പറഞ്ഞപ്പോ അല്ലാഹു തആല അതിന് മറുപടി കൊടുത്തു, അബൂ ലഹബേ നിന്റെ ഇരുകൈകളും നാശമടഞ്ഞിരിക്കുന്നു. ഇടത്തെ കൈ വലത്തെ കൈ പോയി നല്ല അർത്ഥം. നിന്റെ ഈ ലോകവും നഷ്ടപ്പെട്ടിരിക്കുന്നു, നിന്റെ പരലോകവും നഷ്ടപ്പെട്ടിരിക്കുന്നു, നിനക്ക് സപ്പോർട്ട് പറയുന്ന നിന്റെ ഭാര്യയും നാശമടഞ്ഞിരിക്കുന്നു. ഈ ലോകത്ത് നിങ്ങൾക്ക് രക്ഷയില്ല, പരലോകത്ത് നിങ്ങൾക്ക് രക്ഷയില്ല എന്ന അറിയിപ്പ് സർവശക്തനായ അല്ലാഹു ദഅവത്തിന്റെ മേഖലയിലെ ഒന്നാമത്തെ തീയതി തന്നെ ദുരന്തം വെക്കാൻ ശ്രമിക്കുകയും ആക്ഷേപത്തിന്റെ വർത്തമാനം പറയുകയും ചെയ്ത കുടുംബക്കാരനെതിരെ അല്ലാഹു തആല ആയത്തിറക്കി. ഇസ്ലാമിന്റെ ഒരു അത്ഭുതത്തിൽപ്പെട്ട ഒന്നുകൂടിയാണ് അബൂ ലഹബ് തമാശ. അതിനുശേഷം കുറെ കാലം അബൂ ലഹബ് ജീവിച്ചല്ലോ. തമാശ ഉള്ളില് വിശ്വാസമില്ലാതെ ഒറിജിനൽ മുനാഫിക്കായി നിന്നിട്ട് ആളുകളോട് പറയുന്നത് ഞാൻ മുസ്ലിം ആകുന്നു എന്ന് പറഞ്ഞാൽ പിന്നെ ഈ ഖുർആനിന് എന്ത് വിലയുണ്ടാവുക? തമാശക്കെങ്കിലും അബൂ ലഹബ് ആളുകളോട് പറയാ എന്നെ ആക്ഷേപിച്ച് ഖുർആനിലെ ആയത്തൊക്കെ ഉണ്ട്, മുഹമ്മദ് നബി എന്നെ എതിർത്ത ആയത്ത് നിങ്ങൾ ചോദ്യം തന്നിട്ടുണ്ട്, പക്ഷെ ഞാനിതാ മുസ്ലിം ആകുന്നു. ഈ ലോകവും ഞാൻ നശിച്ചവനാണ്, പരലോകവും ഞാൻ നശിച്ചവനാണ് എന്ന് പ്രഖ്യാപിച്ച ഖുർആനിനെ വെല്ലുവിളിച്ചുകൊണ്ട് ഞാനിതാ മുസ്ലിം ആകുന്നു എന്ന് അബൂ ലഹബ് നിഫാഖ് മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ ആളുകളെ പറ്റിക്കാൻ വേണ്ടിയെങ്കിലും തമാശക്ക് പറഞ്ഞിരുന്നെങ്കിൽ പിന്നെ ഈ ഖുർആനിന് എന്ത് വിലയുള്ളത്?
മരിക്കുന്നത് വരെ അബൂ ലഹബ് ഇസ്ലാമിന്റെ പരിസരത്തെ കടത്തില്ലെന്ന് മാത്രമല്ല വൃത്തികെട്ടവനായി ആളുകൾക്ക് പലർക്കും വെറുപ്പുണ്ടാക്കുന്നവനായി ഭാര്യയും അദ്ദേഹം വേറിട്ട് നിൽക്കുന്നവനായി ചീഞ്ഞളിഞ്ഞ അവസ്ഥയിലേക്ക് അദ്ദേഹം വഴിമാറി പോകുന്ന രംഗമാണ് പിന്നീട് അവിടുത്തെ മനുഷ്യലോകം സാക്ഷിയായത്. അപ്പൊ അത് വേറെ വിശദീകരിച്ച് പറയാം. നമുക്കും കുറെ പ്രയാസങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ വരും, കുറെ കൂരപ്പുകൾ നമുക്ക് നേരെ വരും എന്ന് പറഞ്ഞല്ലോ. മാമ്പഴമുള്ള മാവിലാണ് കല്ലെറിയ, ഇവിടെയാണ് സത്യമുള്ളത് എന്ന് അറിയുന്ന ആളുകൾ അതിനെയാണ് ഭയപ്പെടുക. ഇസ്ലാമെന്നാൽ സുതാര്യമായിരുന്നല്ല, ഇതിന് ഹിഡൻ അജണ്ടകളിൽ ഉണ്ടോ? ഇസ്ലാമിനെന്ത് സ്വകാര്യ അജണ്ടകളായിരുന്നത്? ഇവിടെ ഒരു മുസ്ലിമിന് വന്ന് കുത്തുമ്പ കേട്ടാൽ ഇതിലെന്ത് സ്വകാര്യതയുള്ളത്? ഇവിടെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ വന്ന് കേട്ടാൽ ഇതിലെന്ത് സ്വകാര്യതയാണുള്ളത്? ഇതിലൊരു CBI ഉദ്യോഗസ്ഥൻ കേട്ടാൽ ഇതിലെന്ത് സ്വകാര്യതയാണുള്ളത്? ഇസ്ലാം എന്ന് പറഞ്ഞാൽ പള്ളിക്കുള്ളിൽ വെച്ച് പറയുന്നതും പള്ളിക്ക് പുറത്ത് പറയുന്നതും സുതാര്യമായ മെസ്സേജുകളാണ്. അത് മനുഷ്യ ലോകത്തിന് ഉപകാരമുള്ളതാണ്, മനുഷ്യരാശിക്ക് ഉപകാരമുള്ളതാണ്. ഈ പുതിയ തലമുറയോട് ലഹരിയിലേക്ക് പോകരുത്, മദ്യത്തിലേക്ക് പോകരുത്, മയക്കുമരുന്നിലേക്ക് പോകരുത്, വ്യഭിചാരമായ ലോകത്തിലേക്ക് പോകരുത്, വ്യത്യസ്തമായ വിശ്വാസ ദൗർബല്യങ്ങളിലേക്ക് കടന്നു പോകരുത്. സർക്കാവായ ഏകനായ പ്രപഞ്ചത്തിന്റെ നാഥനായ അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളതാണ് ഇസ്ലാമിന്റെ ഏറ്റവും ബേസിക്കായ സന്ദേശം. അതാ പുറത്തുനിന്ന് അകത്തുനിന്ന് പറയാനുള്ളത്. അത് ഇസ്ലാം സുതാര്യമായ സന്ദേശമാണ്, ഇതിന് ഹിഡൻ അജണ്ടകളില്ല. ഒരു രഹസ്യ മീറ്റിംഗ് കൂടി ഇസ്ലാമിന്റെ സന്ദേശം ആർക്കും ചർച്ച ചെയ്യാൻ. ഇതിന്റെ ഖുർആൻ, അതിന്റെ മലയാളം ഇവിടെ ഒരു ഉദ്യോഗസ്ഥനോട് ചോദിച്ചാൽ കൊടുക്കും, ആർക്കും വായിച്ചു നോക്കാം. ഇതിങ്ങനെ മാറി മാറി വരുന്ന ഏതെങ്കിലും പ്രത്യയശാസ്ത്രമല്ല ഇസ്ലാം. ലോകം അവസാനിക്കുന്നത് വരെ ഇസ്ലാമിന്റെ സന്ദേശം ഈ ഖുർആനാണ്. 1400 കൊല്ലമായി ലോകത്തിൽ ആളുകൾ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. പള്ളിയിലേക്ക് നേരത്തെ വന്ന ആളുകൾ സൂറത്തുൽ കഹഫ് എന്ന് പറയുന്ന 18-ാമത്തെ അധ്യായം എന്നും വെള്ളിയാഴ്ചയിരുന്ന് പാരായണം ചെയ്യാൻ. ഈ ലോകം അവസാനിക്കുന്നവരെ വെള്ളിയാഴ്ച അത് ഓതൊരു സുന്നത്താണ്. ഇതേ സന്ദേശമാണ്. ഇനി 100 കൊല്ലം കഴിഞ്ഞാലും 200 കൊല്ലം കഴിഞ്ഞാലും ലോകത്ര കൊല്ലം ഉണ്ടോ, അത്രയും കാലം ഇതേ മെസ്സേജ് തന്നെയാണ് അന്നത്തെ ആളുകൾക്കും കൊടുക്കാനുള്ളത്. എന്താണ് ഇതിൽ ഒളിച്ചു വെക്കാനുള്ളത്? ആർക്കും പരിശോധിക്കാം, ആരുടെ മുമ്പിലും കൊടുക്കാം. അതിന്റെ ഇംഗ്ലീഷ് പരിഭാഷയുണ്ട്, മലയാളമുണ്ട്, എല്ലാ ഭാഷയിലുണ്ട്. അത്ര സുതാര്യമാണ്. പക്ഷെ നമ്മൾ മനസ്സിലാക്കുക, സത്യം നമ്മുടെ കയ്യിലുണ്ടാകുമ്പോ സ്വാഭാവികമായും എതിർപ്പ് വെറുപ്പുണ്ടാവും. പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചെന്തറിയോ? മുസ്ലിങ്ങൾ ഒന്നാം സ്ഥാനത്തെത്താതെ ലോകം അവസാനിക്കില്ല. അപ്പൊ സ്വാഭാവികമാണ് മനുഷ്യരുടെ മനസ്സുകളിൽ പ്രയാസങ്ങൾ ഉണ്ടാവും. അസൂയാറാമായ നിലക്ക് ഇസ്ലാമിന്റെ വളർച്ച ലോകത്ത് കാണും. ഇപ്പൊ ഫലസ്തീനിലെ പാപപ്പെട്ട കുട്ടികളെയും സ്ത്രീകളെയും ഒക്കെ കൊന്നൊടുങ്ങി കളയാൻ മാത്സര്യ ബുദ്ധിയോടുകൂടി ഇസ്രായേൽ പട്ടാളവും ഭരണകൂടവും പണികെടുക്കുമ്പോ സപ്പോർട്ട് പറയുന്ന പല രാജ്യങ്ങളുമുണ്ട്. പക്ഷെ ഒന്ന് മനസ്സിലാക്കുക, ആര് കൊന്നു തീർത്താലും തീരാത്ത ഒന്നാണ് അല്ലാഹുവിന്റെ മതം. അത് ലോകം നിലനിൽക്കുക തന്നെ ചെയ്യും. അത് അല്ലാന്റെ വാഗ്ദാനമാണ്, അല്ലാന്റെ വാഗ്ദാനമാണ്. ആ നിലക്ക് പ്രശ്നങ്ങളെയും പ്രയാസങ്ങളെയും നമ്മുടെ മുമ്പിലെത്തുമ്പോ മുൻഗാമികളെ ഓർത്തുകൊണ്ട് ക്ഷമയോടുകൂടി, അവധാനതയോടുകൂടി, വിവേകത്തോടുകൂടി, വികാരഭരിതമാകാതെ ആദർശമാണ് ആവേശമല്ല എന്ന് മനസ്സിലാക്കി, ആദർശമാണ് ആവേശമല്ല അല്ലാഹുവിന്റെ മതം എന്ന് മനസ്സിലാക്കി നാം വിവേകത്തോടുകൂടി പെരുമാറണം. പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, നിങ്ങൾ വെറുതെ സ്വർഗത്തിലേക്ക് പോകാമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? എന്താണ് പറഞ്ഞത്? പ്രയാസങ്ങള്, ദുരിതങ്ങള് നിങ്ങളെ പിടികൂടാതെ മുൻഗാമികളായ ആളുകൾക്ക് പിടികൂടിയതുപോലെ എത്ര എത്ര പ്രശ്നങ്ങളാണ് കുത്തുബക്ക് സമയം വൈകി പോകും. എത്ര പ്രയാസങ്ങളാണ് മുൻഗാമികൾക്ക് വന്നത്, എത്ര പ്രതിസന്ധികളാണ് മുൻഗാമികൾക്ക് വന്നത്. അതുപോലെ നിങ്ങൾക്കും വന്നെന്നാതെ നിങ്ങൾക്ക് സ്വർഗമെന്ന് പറയുന്ന റബ്ബിന്റെ സ്വർഗീയ തോപ്പിലേക്ക് വെറുതെ കയറി ചെല്ലാമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? എത്രത്തോളം മുൻഗാമികൾ പ്രയാസം അനുഭവിച്ചത് ഖുർആൻ പറയുന്നു. അവർ വിറപ്പിക്കപ്പെട്ടു. പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു പോകുന്നത് വരെ, നബിയുടെ കൂടെയുള്ള വിശ്വാസികളും പറഞ്ഞു പോകുന്നത് വരെ. എന്താ പറഞ്ഞത്?
അല്ലാഹുവിന്റെ സഹായം എപ്പോഴാണ്? എത്ര ക്ഷമിച്ചു ഞങ്ങള്, എത്ര പൊറുത്തു ഞങ്ങള്, എത്ര എത്ര കല്ലേറുകൾ സഹിച്ചു ഞങ്ങള്, ചാറ്റവാരണികൾ ഞങ്ങൾ എത്ര ഏറ്റുവാങ്ങി, മരുഭൂമിയിൽ ഞങ്ങളെ മലർത്തിക്കളത്തിൽ കാലിൽ കയറിട്ട് കുട്ടികൾക്ക് കളിക്കാൻ കൊടുത്ത മരുഭൂമിയിൽ ഞങ്ങളുടെ ശരീരത്തിന്റെ തൊലികൾ പൊളിഞ്ഞു പോയി. നിങ്ങളെ പരീക്ഷിക്കുന്നല്ല എന്ന് പറഞ്ഞു, പരീക്ഷിക്കുക തന്നെ ചെയ്യും. എന്തുകൊണ്ട്? ഇത്ര മനുഷ്യരാണ് മുസ്ലിമായ നിന്റെ പേരിൽ മാത്രം പേടിക്കുക. നമ്മളെ കലമശ്ശേരിയിലെ ഒരു വാർത്ത കേട്ടപ്പോ നമ്മളെ മനസ്സ് അതിലൊരു മുസ്ലിം നാമധാരി ഉണ്ടാവാതിരിക്കട്ടെ എന്ന് ആഗ്രഹിച്ചു ആഗ്രഹിച്ചിട്ടേ സത്യസന്ധമായി നമ്മുടെ മനസ്സിൽ അതിലൊരു മുസ്ലിം നാമധാരി ഇല്ലാതിരിക്കട്ടെ. എന്തറിയോ, ഇത് ലോകത്തിൽ ഇങ്ങനെ ഒരു സംഭവത്തെ ഇങ്ങനെ പറഞ്ഞ് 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 പ്രവചനിച്ച് ഇന്ന് അത് മുസ്ലിം അല്ല പ്രതി എന്ന് കാണുമ്പോ എന്നാ പിന്നെ വല്ല മുസ്ലിങ്ങളോട് വല്ല ബന്ധമുണ്ടോ? അയാൾ മുമ്പ് നിന്ന് വല്ല റൂമിലും വല്ല മുസ്ലിങ്ങളും ഉണ്ടോ? അന്വേഷണങ്ങൾ ഒരു പ്രതിയെ കിട്ടിയാൽ തന്നെ അവിടെ അവസാനിക്കുന്നില്ല. പിന്നെ ഇയാൾക്ക് വല്ല മുസ്ലിമായിട്ട് ടച്ചുണ്ടോ? ഇയാളെ റൂമിൽ വല്ല ആളുകൾ ഉണ്ടായിരുന്നോ? ഇയാളെ മുമ്പ് എവിടെയെങ്കിലും യാത്ര ചെയ്ത സ്ഥലത്ത് ഉണ്ടാക്കാൻ പഠിച്ചിട്ടുണ്ടോ? അന്വേഷണം അങ്ങനെയൊക്കെ നടക്കട്ടെ, ഒരു പ്രശ്നമല്ല, നടക്കണം. സുതാര്യമായ അന്വേഷണം നടക്കണം. കുറ്റവാളികൾ കൃത്യമായ ശിക്ഷ അനുഭവിക്കുകയും വേണം. പക്ഷേ ഞാൻ പറയുന്നത് അവിടെയൊക്കെ സംസാരത്തിലും ഇടപെടലുകളിലും എല്ലാറ്റിലും ഒരു നേരത്തെ പറഞ്ഞ ഇസ്ലാമോഫോബിയ ലോകത്തിന്റെ മുമ്പിൽ വയ്ക്കാൻ ശ്രമിക്കുന്ന എല്ലാവരും ശ്രമിക്കുന്ന ആളുകളുടെ വർത്തമാനങ്ങളെ നമുക്ക് കാണാൻ പറ്റുമെന്നത് ഓർമ്മപ്പെടുത്താനാണ്. അല്ലാഹു എന്നെയും നിങ്ങളെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ ക്ഷമിക്കുക, പരീക്ഷണങ്ങൾ നമ്മുടെ മുന്നിലേക്ക് വരുമ്പോ നാം ക്ഷമിക്കണം, നാം അക്ഷമരായി പോകരുത് എന്ന് അല്ലാഹുവിന്റെ പ്രവാചകൻ പരിശുദ്ധ ഖുർആനിന്റെ വചനമോദി എന്നെയും നിങ്ങളെയും പഠിപ്പിക്കുകയാണ്. അപ്പൊ ഇസ്ലാം എന്ന് പറയുന്ന മതം ഞാൻ പറഞ്ഞല്ലോ ദൈവീകമെന്ന് പറയാവുന്ന, നിങ്ങൾ ശരിക്കും പരിശോധിച്ചോ ആരും കുറ്റപ്പെടുത്തേണ്ട ആവശ്യമില്ല. അപ്പൊ ബൈബിളാണ് ക്രിസ്ത്യാനികളുടെ കയ്യിലുള്ളത്. ഒരു ഒരു നേരെ പഠിച്ച ക്രിസ്ത്യാനിറ്റി നേരെ പഠിച്ച ഒരാളോട് ബൈബിളിൽ അബദ്ധമുണ്ടോ എന്ന് ചോദിച്ചോ? മാത്രം ചോദിച്ചാൽ ബൈബിളിൽ അബദ്ധമുണ്ടോ? അയാൾ പറയും അതെങ്ങനെ വന്നത്? യേശു ക്രിസ്തു പറഞ്ഞതല്ല എന്ന് ഉറപ്പായിരുന്നു. മാത്തമാറ്റിക്സിൽ കണക്ക് കൂട്ടലുകളിൽ ബൈബിളിൽ അതെങ്ങനെ അല്ലാഹുവിന്റെ വഹി പ്രകാരം സംസാരിക്കുന്ന യേശു ക്രിസ്തു പറഞ്ഞതിൽ മാത്തമാറ്റിക്സിൽ തെറ്റോ? കള്ള് വേണ്ട എന്ന് പഠിപ്പിക്കുന്ന യേശു ക്രിസ്തു ഒരു കല്യാണത്തിന്റെ സദസ്സിൽ വീഞ്ഞ് വളമ്പി കൊടുക്കുന്നത് ബൈബിളിൽ അതെങ്ങനെ ഉണ്ടായത്? അത് യേശുവിന്റെ അബദ്ധം പറ്റിയതല്ല, മനുഷ്യൻ പിന്നീട് കൈകടത്തലകൾ നടത്തി ബൈബിളിൽ ഇടപെട്ടു. അവിടെയാണ് ഇസ്ലാം ഇടപെടുന്നത്. എല്ലാ വേദഗ്രന്ഥങ്ങളുടെയും പരിസമാപ്തി കുറിച്ചുകൊണ്ട് അവസാനത്തെ വേദഗ്രന്ഥമായിട്ടാണ് ഖുർആൻ വന്നത്. ഈ ഖുർആൻ ഇതുപോലെ പരിശോധന സയൻസ് വെച്ച് പരിശോധിച്ചോളൂ, മാത്തമാറ്റിക്സ് വെച്ച് പരിശോധിച്ചോളൂ, ബയോളജിയും ഫിസിക്സും കെമിസ്ട്രിയും വെച്ച് പരിശോധിച്ചോളൂ, പ്രകൃതിയുടെ ശാസ്ത്രം വെച്ച് പരിശോധിച്ചോളൂ, ഓരോരോ അബദ്ധം അല്ലാഹുവിന്റെ ഗ്രന്ഥത്തിൽ ദൈവീകമെന്ന് ലോകത്തിന്റെ മുമ്പിൽ വെക്കാവുന്ന പരിശുദ്ധ ഖുർആനിൽ ഒരു മൈനൂട്ട് അബദ്ധം ലോകത്തിന്റെ വരെ ഒരാൾക്കും കണ്ടെത്താൻ പറ്റിയിട്ടില്ല. സംഭവിക്കുന്നതുവരെ ലോകം അവസാനിക്കുന്നതുവരെ പരിശുദ്ധ ഖുർആൻ എന്ന് പറയുന്ന അല്ലാഹുവിന്റെ സംസാരത്തിൽ ഒരു അബദ്ധമുണ്ട് എന്ന് തെളിയിക്കാൻ ലോകത്തൊരാൾക്കും കഴിയില്ല. അതാണ് അത് ഒരു മുസ്ലിമിന്റെ പ്രത്യേകമായ ക്രെഡിറ്റും ഒന്നുമല്ല, അത് അല്ലാഹുവിന്റെ കലാമാണ്. ലോകത്തിന്റെ മുന്നിൽ അല്ലാഹു ഇറക്കി വെച്ചതാണ് ഇന്നല്ലാഹു ദിക്റ നാം സംരക്ഷിക്കുമെന്ന് ഉറപ്പ് തന്നതാ. നമ്മൾ ആരും ഖുർആൻ ഓതിയില്ല, നമ്മൾ ആരും ഖുർആൻ പഠിക്കാൻ തയ്യാറില്ല, നമ്മൾ ആരും ഖുർആനിന്റെ പ്രചാരകരാകാൻ റെഡിയല്ല, നമ്മൾ ആരും പരിശുദ്ധ ഖുർആനിന്റെ അർത്ഥം പഠിക്കാൻ റെഡിയല്ല.
നമ്മളൊക്കെ മാറി നിന്നാലും അള്ളാഹു വേറെ ടീമിനെ കൊണ്ടുവന്നു ഇലാ യൗമിൽ ഖിയാമ ഖിയാമത്തു നാളെ വരെ റബ്ബിന്റെ ഈ കലാമ ലോകത്ത് നിലനിർത്തും വള്ളിക്ക് പുള്ളിക്ക് വ്യത്യാസമില്ല അത്രയും ഉറപ്പുള്ള ഒരു ഗ്രന്ഥം കയ്യിലില്ലാകുമ്പോ സ്വാഭാവികമായ എതിർപ്പ് സ്വാഭാവികമായ പ്രയാസം അതുകൊണ്ട് ഇസ്ലാമിന്റെ ആദർശം എന്നത് പ്രിയപ്പെട്ടവരെ കൃത്യമാണ് സുതാര്യമാണ് സുന്ദരമാണ് അതിന്റെ അതിശിഷ്ടമായ വളർച്ച ലോകത്ത് നടക്കും ഒരാൾക്കും അതിനെ അല്ലാഹുവിന്റെ മതത്തെ തകർത്തെറിയാൻ കഴിയില്ല അതേ ഖുർആൻ പ്രഖ്യാപിച്ച വാക്കാണ് അല്ലാഹുവിന്റെ പ്രകാശത്തെ കെടുത്തി കളയാൻ അവർ ഉപദേശിക്കും അവരുടെ വാക്കുകൾ കൊണ്ട് നാവ് കൊണ്ട് വാഗുണ്ട് പലതും പറഞ്ഞുണ്ടാക്കി തെറ്റിദ്ധരിപ്പിച്ച് ഇസ്ലാമിനെ കെടുത്തി കളയാമെന്ന് പലരും വിചാരിക്കും പക്ഷെ അല്ലാഹു ഈ പ്രകാശത്തെ അതിന്റെ പൂർണ്ണതയിലേക്ക് കൊണ്ടുപോകുക തന്നെ ചെയ്യും സത്യത്തെ നിഷേധിക്കുന്നവർക്ക് എത്തേണ്ട സ്ഥലത്തേക്ക് ചെല്ലേണ്ട സ്ഥലത്തേക്ക് എത്തേണ്ട ഏറ്റവും അവസാനത്തെ ഘട്ടം വരെ അല്ലാഹു അത് നിലനിർത്തുക തന്നെ ചെയ്യുമെന്ന് അല്ലാഹുവിന്റെ പ്രഖ്യാപനമാണ് ആ ദീന നമ്മുടെ കയ്യിലുണ്ട് അതിന്റെ പ്രകാശം മാറ്റുരച്ച് നോക്കാൻ നമുക്ക് പറ്റിയിട്ടില്ല അതാ നമുക്കുള്ള പ്രശ്നം കേട്ടോ ഏറ്റവും വലിയ പ്രമാണം നമ്മുടെ കയ്യിലുണ്ട് ആ ഖുർആനിന്റെ അധ്യാപനം കേട്ട് നല്ല മുസ്ലിമാകാൻ നല്ല മുഅ്മിനാകാൻ നല്ല മുവഹ്ഹിദാവാൻ നല്ല മുസ്ലിഹാകാൻ അല്ലാഹുവിന്റെ ദീൻ അനുസരിച്ച് ജീവിക്കുന്ന വ്യക്തതയുള്ള ഒരു മുസ്ലിമായി മാറാൻ നമുക്ക് പറ്റിയിട്ടുണ്ടോ എന്ന പരിശോധന നമ്മൾ നടത്തണം ലഖദ് മന്നല്ലാഹ് അലൽ മുഅ്മിനീന ഇദ ബഅത ഫീഹി റസൂല أنفسهم يتلو عليهم آياته ويزكيهم ويعلمهم الكتاب والحكمة وإن كانوا من قبل لفي ضلال مبين എന്തിനാ അള്ളാഹു റസൂൽ വന്നത് കൃത്യമായിട്ട് ഓതി കൊടുക്കുക സംസ്കരിക്കുക എന്താണ് ഖുർആൻ എന്ന് പഠിപ്പിക്കുക എന്താ സുന്നത്ത് എന്ന് പഠിപ്പിക്കുക എന്നിട്ട് സംസ്കരിച്ച് സമ്പന്നമായ സംസ്കാര സമ്പന്നമായ ഒരു ടീമിനെ വളർത്തിക്കൊണ്ടുവരിക ആ നിലയ്ക്ക് നമുക്കൊരു വളർച്ചയും മാനസികമായ വളർച്ചയും സാംസ്കാരിക വളർച്ചയും ആദർശ വളർച്ചയും കിട്ടാറുണ്ടോ എന്ന് സ്വയം ആത്മപരിശോധനയ്ക്ക് സംസാരിക്കുന്ന ഞാനും കേൾക്കുന്ന നിങ്ങളും അവധാനതയോടുകൂടി വിവേകത്തോടുകൂടി ആലോചിച്ച് ചിന്തിച്ച് നല്ല മുസ്ലിമായി ജീവിക്കാൻ ശ്രമിക്കണം എന്ന് ഞാൻ എന്നോട് നിങ്ങളോട് ഓർമ്മപ്പെടുത്തുന്നു അല്ലാഹു അനുഗ്രഹിക്കുമാറാണ് الحمد لله والصلاه والسلام على رسول الله وعلى اله وصحبه اجمعين اتقوا الله ഒരു ആയത്തിന്റെ ഒരു കഷ്ണം കൂടി ഞാൻ ഈ ഖുതുബയിൽ പറയിക്കാം ولا تحسبن الله غافلا عما يعمل الظالم انما يؤخرهم ليوم تشخص فيه الابصار എന്തൊരു ആശ്വാസത്തിന്റെ വാക്കാണ് അറിയോ എന്തൊക്കെ ഖുർആനിൽ അങ്ങനെ പറഞ്ഞ് റെഡിയാക്കി വെച്ചതാ എന്താ അതിന്റെ അർത്ഥം എന്താ സുഹൃത്തുക്കളെ ഇതിന്റെ അർത്ഥം അല്ലാഹനെ കുറിച്ച് നിങ്ങൾ വിചാരിച്ചു പോകരുത് അല്ല ഇതിലൊക്കെ അശ്രദ്ധനാണ് എന്ന് നിങ്ങൾ ആരും വിചാരിച്ചു പോകരുത് ചില ആളുകളൊക്കെ ചോദിച്ചു അടച്ചോദിച്ചോണ്ടില്ലേ മൂന്ന് മാസം രണ്ട് മാസം അഞ്ച് മാസം പ്രായമുള്ള മക്കളെ ക്രൂരമായി കൊന്നൊടുക്കുന്നത് അല്ലാന്റെ മറുപടിയാണ് നിങ്ങൾ അല്ലാഹനെ കുറിച്ച് വിചാരിച്ചു പോകരുത് അക്രമികൾ കാട്ടിക്കൂട്ടുന്നത് അല്ലാഹു അശർദനാണ് ആ വിഷയത്തിൽ എന്ന് നിങ്ങൾ ആരും വിചാരിച്ചു പോകരുത് തീർച്ചയായും അല്ലാഹു ഇങ്ങനെ പിന്തിപ്പിച്ചു കൊടുക്കുകയാണ് അല്ലങ്ങനെ നീട്ടിക്കൊടുക്കുകയാണ് തള്ളിപ്പോകുന്ന ഒരു ദിവസം നിങ്ങളുടെ മുമ്പിൽ വരും പടച്ചവനെ പിന്തിപ്പിച്ചു കൊടുക്കുകയാണ് അതാ പറഞ്ഞത് എന്ത് ലോകത്ത് സംഭവിച്ചാലും അള്ളാഹുവിന്റെ ദീനിൽ തകരാതെ അള്ളാഹുവിന്റെ ദീനിന്റെ നിലനിൽപ്പ് പടച്ചവന്റെ സംരക്ഷണത്തിലുള്ള എന്നിട്ട് ഈ ഇതിനെ വിശദീകരിച്ച പണ്ഡിതന്മാരെ പറഞ്ഞാൽ അറിയോ
تفسير السعدي بريا تفسير الطبري بريا وهي وعيد للظالم إذا أقرب كل تأكيدا وتعزية للمظلوم أكرمك بتبن أشواس سمان الله هو اللي يواجهك ورمنا ريبورد بدي دمار إكاري بيشي بيشي تجوبه പക്ഷെ നമ്മൾ നല്ല ഒരു ക്വാളിറ്റിയുള്ള മുസ്ലിമായിട്ടുണ്ടോ? ഒരൊറ്റ ചിന്ത, ഒരു ചിന്തയുടെ ഒരു ശകലം ഞാൻ നിങ്ങൾക്ക് തരാം. ബദർ കഴിഞ്ഞു, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തും നല്ല വിജയം പിടിച്ചു. ഉഹുദ് വന്നു. എന്റെ മുസ്ലിങ്ങളുടെ ഭാഗത്ത് നിന്നുണ്ടായ ഫോൾട്ട് എന്താ, തെറ്റെന്താ? 50 മലമുകളിൽ നിർത്തി ഞാൻ പറഞ്ഞിട്ട് ഇറങ്ങാവുന്ന പറഞ്ഞു അല്ലെ? പക്ഷെ യുദ്ധം കഴിഞ്ഞു എന്ന് അവര് വിചാരിച്ചു. ശത്രുക്കളെ കോടി മലയുടെ മുകളിൽ ഇറങ്ങി ശത്രുക്കൾ ഈ മലമുകൾ നിർത്തി ആളുകൾ ഇറങ്ങിയ വടിയിലൂടെ കയറി അതിശക്തമായ പ്രഹരമേൽപ്പിച്ചു. മുസ്ലിങ്ങൾക്ക് ഏറെ നഷ്ടമുണ്ടായി. ഷെയ്ഖ് ഹുസൈബി റഹിമഹുള്ള പറയാണ് ഈ സംഭവം പറഞ്ഞത്, ഉഹുദിൽ മുസ്ലിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഒരു പിഴവേണ്ടായിട്ടുള്ളൂ. അപ്പോഴേക്കും മുസ്ലിങ്ങൾ അതിന്റെ പ്രഹരമേൽക്കേണ്ടി വന്നു. ഇന്ന് ജീവിക്കുന്ന മുസ്ലിങ്ങളെ വിജയം കിട്ടണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. എത്ര പിഴവുകളാണ് നമ്മുടെ കയ്യിലുള്ളത്? ഉഹുദിൽ ആകെ ഒരു പിഴവേ സഹാബത്തിന്റെ കയ്യിൽ സംഭവിച്ചുള്ളൂ. അവിടെ നിന്ന് ഇറങ്ങരുത് എന്ന് ഇറങ്ങി, അതിന് അവർക്കൊരു പരീക്ഷണം കൊടുത്തു. മുസ്ലിങ്ങളെ ഇന്ന് പലതും സംഭവിക്കുമ്പോ വിജയിക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു, പക്ഷേ എത്ര പിഴവാണ് നമ്മുടെ കയ്യിലുള്ളത് എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? വിജയം മാത്രം പ്രതീക്ഷിച്ചാൽ മതിയോ? അള്ളാഹുവിനോട് തീർക്കേണ്ട ബാധ്യത ഉഹുദിൽ മുസ്ലിങ്ങൾ ഒന്നിച്ച് നിൽക്കുമ്പോ എത്ര എത്ര മുസ്ലിം പേരിട്ടവരായിരിക്കും അള്ളാന്റെ സഹായം നമുക്ക് കിട്ടും. എത്ര ആളാ കൂട്ടത്തിൽ ഉണ്ടാവും അള്ളാന്റെ സഹായം കിട്ടും. മലയുടെ മേലെ നിർത്തിയ ആളുകളെ ഇറങ്ങി നല്ലാതെ അവര് വിദഗ്ധത്തിനോട് വിദൂരമുറിക്കുന്ന ആളുകളാണ്. ജീവിതത്തിന്റെ ഒരു ഭാഗത്തേക്ക് പോലും ഒളിപ്പിക്കാതെ ചെറിയ ശിർക്കിനെ തൊട്ട് പേടിച്ചിരിക്കുന്നവരാ. അതാണ് ഷെയ്ഖ് ഹുസൈബി റഹിമഹുള്ള ചോദിച്ചത്, എത്ര പിഴവാണ് നമ്മുടെ ഭാഗത്തുള്ളത്? വിജയം മാത്രം പ്രതീക്ഷിക്കുക. എന്നാൽ അള്ളാഹുവിനോട് ചെയ്തു തീർക്കേണ്ട കടപ്പാടും ബാധ്യതയിലും നമ്മുടെ വിദൂരമാണ് എന്ന് ആലോചിക്കണേ എന്ന് മഹാരഥന്മാരായ പണ്ഡിതന്മാർ അതുകൊണ്ട് ചിന്തിക്കണേ ആലോചിക്കണേ എന്ന് ഞാൻ എന്നോടും നിങ്ങളോടും ഓർമ്മപ്പെടുത്തുകയായി. റബ്ബ് നമ്മിൽ നിന്ന് വന്നുപോയ പിഴവുകൾ അള്ളാഹു തആല നമുക്ക് പൊറുത്ത് മാപ്പ് നൽകുമാറാകട്ടെ. അള്ളാഹുവെ, ഫലസ്തീനിന്റെ മണ്ണിലും ലോകത്തിന്റെ പല ഭാഗത്തും വേദനിക്കുന്ന നിരപരാധികളായ പാവപ്പെട്ട കുട്ടികൾക്കും സഹോദരന്മാർക്കും നീ ആശ്വാസവും സമാധാനവും ഉറുദിയുണ്ടാക്കി കൊടുക്കണേ. അള്ളാഹുവേ, ഇസ്ലാമിനെ ശത്രുതയോടുകൂടി നോക്കി കാണുന്ന ആളുകൾക്ക് അള്ളാഹുവിന്റെ ദീനിനെ ശരിയാവണ്ണം മനസ്സിലാക്കി കൊടുക്കുവാനുള്ള അവർക്കതിന്റെ തിരിച്ചറിവ് നൽകി നീ അനുഗ്രഹിക്കണേ. അള്ളാഹുവേ, രാക്ഷസ ഭരണം നടത്താൻ ആഗ്രഹിക്കുന്ന ഏകാധിപത്യം ആഗ്രഹിക്കുന്നവരെ നീ മാറ്റി നിർത്തി അനുഗ്രഹിക്കണേ. അള്ളാഹുവേ, ദീനിന്റെ രംഗത്ത് തനതായ അവധാനതയോടുകൂടി വിവേകത്തോടുകൂടി സംസാരിക്കുന്ന ഇടപെടുമ്പോൾ നല്ല മുസ്ലിമാക്കി നല്ല മുഅ്മിനാക്കി മുഅ്മിനത്താക്കി ഞങ്ങളെ മാറ്റി അനുഗ്രഹിക്കണേ. അല്ലാ, ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് മൺമറഞ്ഞ ആളുകൾക്ക് നീ ഖബറടം വിശാലമാക്കി കൊടുക്കണേ. അല്ലാ, മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യണേ. അല്ലാ, മരിക്കുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തു തൗഹീദ് ഉച്ചരിച്ച് മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്യണേ. അല്ലാ, മനസ്സിൽ കുശുമ്പോ വാശിയോ കുറുമ്പോ അഹങ്കാരമോ പൊങ്ങച്ചമോ ഞാനെന്ന ഭാവമോ ഇല്ലാതെ വിശാലമായ ഹൃദയത്തിന്റെ ഉടമകളാക്കി ഞങ്ങളെ വിനീതന്മാരാക്കി മാറ്റി അനുഗ്രഹിക്കണേ. അല്ലാ, അല്ലാഹു മഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്. അല്ലാഹു മഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്. അല്ലാഹു മഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്. അല്ലാഹു മുഖല്ലിസ് ഖുലൂബനാ മിനൽ റിയാ. اللهم خلص قلوبنا من النفاق. اللهم خلص قلوبنا من الشرك والكفر. آمين آمين برحمتك يا أرحم الراحمين.